ഹലോ, നമസ്കാരം. ഹോംലി മീൽക്കോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഉപ്പുമാവാണ്. നമ്മുടെ സാധാ ഉപ്പുമാവിനെ കുറച്ചധികം ചേരുവ ചേർത്തിട്ട് കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ കയ്യിലുള്ളത് വറുക്കാത്ത റവ ആയതുകൊണ്ട് ഒരു 2 കപ്പ് റവ ഒരു 5 മിനിറ്റ് കളറ് മാറും വരെ മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 1/2 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഒന്ന് നന്നായി പൊട്ടിയതിന് ശേഷം ഒരു 2 ടീസ്പൂൺ ഉഴുന്നിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് കളറ് മാറി വരുമ്പോൾ 2 വറ്റൽമുളക്, 1 മീഡിയം സൈസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 10 ചെറുള്ളി ചെറുതായി അരിഞ്ഞത്, ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സവാള വളരെ കനം കുറച്ച് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് സവാള നന്നായിട്ട് വഴറ്റിയതിന് ശേഷം 1 കപ്പ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞ് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെള്ള ഉപ്പുമാവാണ് ആവശ്യമെങ്കിൽ മഞ്ഞൾപ്പൊടി ഒഴിവാക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തേങ്ങയാണ്. 1 തേങ്ങയുടെ 1/4 ഭാഗം ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അതിൻ്റെ പകുതി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 4-5 മിനിറ്റ് വഴറ്റിയതിന് ശേഷം വെള്ളം ചേർത്ത് കൊടുക്കാം. 2 കപ്പ് റവയ്ക്ക് 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ വേണ്ടതുകൊണ്ട് 1/4 ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇത് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തിളച്ച് വന്നിട്ട് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർക്കുന്നതിനോടൊപ്പം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ബാക്കിയുള്ള തേങ്ങയും 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കണം. ഇതിപ്പോൾ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് 1-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വയ്ക്കാം. 3 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തുറന്ന് നോക്കി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാനായിട്ട് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റു റെസിപ്പിയുമായിട്ട് ഉടനെ കാണാം. അതുവരെ ബൈ, താങ്ക് യു.